Ready? നമസ്കാരമുണ്ട് എല്ലാവർക്കും. അപ്പോൾ ദിസ് ഈസ് മെട്രവി ഡിജിറ്റൽ ഓട്ടോ റേഞ്ചിങ് ട്രൂ RMS കറണ്ട് ക്ലാം മീറ്റർ. ദിസ് ഈസ് AC/DC ക്ലാം മീറ്ററാണ്. ഓക്കെ, ദിസ് ഈസ് AC/DC. ACയും DCയും AC/DC കറണ്ട് മെഷർ ചെയ്യാൻ പറ്റിയ ക്ലാം മീറ്ററാണ്. മെട്രവി കമ്പനിയുടെ ക്ലാം മീറ്ററാണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് ദിസ് പ്രൈസ് ഈസ് 3,300. ഇറ്റ് ഈസ് റിട്ടൺ ഹിയർ 3,300. അതിൻ്റെ സ്പെസിഫിക്കേഷനും കാര്യങ്ങളും എല്ലാം ഇവിടെ എഴുതിയിട്ടുണ്ട്. എവറിത്തിങ് ഈസ് റിട്ടൺ ഹിയർ. ഓൾ വർക്ക് സ്പെസിഫിക്കേഷൻ എവറിത്തിങ് ഈസ് റിട്ടൺ ഹിയർ. This model number is DT725 AC/DC. DT725 AC/DC clam meter. This is അത് ഇങ്ങനൊരു പൗച്ചുണ്ട്. നമുക്ക് പൗച്ചുണ്ട്. ഇറ്റ്സ് എ ഗുഡ് പൗച്ച്. അതിനകത്ത് കാറ്റലോഗ് ഉണ്ട്. there is a catalog inside. You should read the catalog. If you don't know how to use a clam meter, you should read the catalog. നിങ്ങൾക്കൊരു ക്ലാം മീറ്റർ ഉപയോഗിക്കാൻ അറിയില്ലെങ്കിൽ കാറ്റലോഗ് വായിച്ചു നോക്കിയാൽ നന്നായിരിക്കും. അതുകൊണ്ട് ഇതിൽ എല്ലാം എഴുതിയിട്ടുണ്ട്. കാറ്റലോഗിൽ എല്ലാ കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. എവറിത്തിങ് ഈസ് റിട്ടേൺ ഇൻ ദ കാറ്റലോഗ്. ഓക്കെ, ഇംഗ്ലീഷാണ്, ഫുൾ ഇംഗ്ലീഷാണ്. This is Metravi. This is Indian company, so everything is written in English. Metravi ഒരു ഇന്ത്യൻ കമ്പനിയാണ്. ഇന്ത്യൻ കമ്പനി ആയതുകൊണ്ട് എല്ലാം ഇംഗ്ലീഷിലാണ് കാറ്റലോഗ് എഴുതിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്. ഇതിൻ്റെ പ്രോബുണ്ട്. ദിസ് ഈസ് പ്രോബ്. ദിസ് ഈസ് ഹീറ്റ് ടെസ്റ്റിംഗ് പ്രോബ്. ചൂട് നോക്കുന്നത് ആണത്. ഓക്കെ, ദിസ് ഈസ് ദ മീറ്റർ. കാലിബ്രേഷൻ സർട്ടിഫിക്കറ്റ്. ദിസ് ഈസ് കാലിബ്രേഷൻ സർട്ടിഫിക്കറ്റ്. അപ്പോൾ പ്രോബ് നല്ല ക്വാളിറ്റിയാണ്. ഇറ്റ് ഈസ് ഗുഡ് ക്വാളിറ്റി പ്രോബാണ്. സിന് ക്യാപ്പൊക്കെ ഉണ്ട്. ഹിയർ ദേ ഗിവൺ എ ക്യാപ്പ്. പ്രോബ് നല്ല ക്വാളിറ്റിയാണ്. പ്രോബ് ദർ ഇസ് ക്യാപ്പ് ഓൾസോ. നല്ല ക്വാളിറ്റി പ്രോബാണ്. ഇവിടെയും ക്യാപ്പുണ്ട്. ഹിയർ ഓൾസോ ദർ ഇസ് ക്യാപ്പ്. Here also there is cap. Good quality probe ആണ്. It is good quality. 1 meter ലെങ്ത് ഉണ്ട് പ്രോബിന്.
The probe has 1 meter length. 1 meter length ഉണ്ട് പ്രോബിന്. കറക്റ്റ് 1 meter ഉണ്ട് പ്രോബിന് ലെങ്ത്ത്. ഓക്കെ, ഇത് അറിയാമല്ലോ. ദിസ് ഇസ് ഹീറ്റ് മെഷർ ചെയ്യുന്ന പ്രോബാണ്, ഹീറ്റ് മെഷറിങ് പ്രോബ്. ഓക്കെ, ദിസ് ഇസ് മീറ്റർ. ഇതിൽ വരുന്നത് 2 1.5 വോൾട്ട് ബാറ്ററിയാണ്. 2 1.5 വോൾട്ട് ബാറ്ററി, എ ബാറ്ററി. ഓക്കെ, there is LED light here. There is an LED light. ഇവിടെ ഒരു LED ലൈറ്റ് ഉണ്ട്. ക്ലാമ്പ്. ജോ അത്യാവശ്യം നല്ല വണ്ണമുണ്ട്. നല്ല തിക്കായിട്ടുള്ള ജോ ആണ്. തിക്ക് ജോ ആണ്. ഇതിലാദ്യം കാണിച്ചിരിക്കുന്നത് ഓഫ്, AC വോൾട്ട്, DC വോൾട്ട്, ഓംസ്, ബസർ, ഡയോഡ്, ഹഡ്സ്, ടെമ്പറേച്ചർ, സ്ക്വയർ വേവ്, NCV, ആംപെയർ, AC ആൻഡ് DC ആംപെയർ. പിന്നെ സെലക്ഷൻ സ്വിച്ച്, റേഞ്ച് സ്വിച്ച്, അങ്ങനെ. പിന്നെ ഹോൾഡ്, ലൈറ്റ്, അതൊക്കെയാണുള്ളത്. ഒന്ന് കോമൺ, ദിസ് ഈസ് കോമൺ, and this is total red probe and black probe. ഓക്കെ, ഇതിൽ ടെസ്റ്റിംഗ് വീഡിയോ ഞാൻ അടുത്ത വീഡിയോ ആക്കി ഇടാം. I will put a second video for the testing everything. I will show you. ഇത് ഓൺ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്. സി, ബസറുണ്ട്, ഓരോ റേഞ്ചിലും ബസറുണ്ട്. ലൈക്ക് ദിസ്. I will show you all range testing in next video. Otherwise the video will go too long. അപ്പോൾ ഇതാണ് ക്ലാമ്പ് മീറ്ററിൻ്റെ, മെട്രോവി AC/DC ക്ലാമ്പ് മീറ്ററിൻ്റെ അക്സസറീസ്. എവറിത്തിങ് ഈസ് ദിസ്. ബോക്സ്, ക്ലാമ്പ് മീറ്റർ, ഹീറ്റ് ടെസ്റ്റിംഗ് പ്രോബ് ആൻഡ് നോർമൽ പ്രോബ്, ബ്ലാക്ക് ആൻഡ് റെഡ് നോർമൽ പ്രോബ്. Then one good pouch. This is good pouch. ഇതെല്ലാമാണ് ഇതിൻ്റെ കൂടെ കിട്ടുന്നത്. നീളം വളരെ കുറവാണ്. ദിസ് ഈസ് ടു ഷോർട്ട്. ഇറ്റ്സ് എ പോക്കറ്റ് സൈസ് ക്ലാമ്പ് മീറ്റർ. പോക്കറ്റ് സൈസ് ക്ലാമ്പ് മീറ്ററാണ്. നമ്മുടെ കയ്യുടെ ഇത്ര നീളമുള്ളൂ. സി, യു ക്യാൻ ഹോൾഡ് ലൈക്ക് ദിസ്. Looks good quality, looks not bad. നല്ല ക്വാളിറ്റിയാണ്. ഒരു ഇന്ത്യൻ മേക്കാണ്. ദിസ് ഈസ് ഇന്ത്യൻ മേക്ക്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഗുഡ് പ്ലാസ്റ്റിക് മെറ്റീരിയൽ, ഗുഡ് ക്വാളിറ്റിയാണ്. ഓക്കെ.